സൗണ്ട് ഓഫ് ലൈഫിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ്. എൻ്റെ ചുറ്റുമുള്ള ഈ ദൃശ്യഭംഗി ആരെയും ഒന്ന് ആകർഷിക്കുന്നതാണ്. ആ മനസ്സിനെ ഒന്ന് തരളിതമാക്കാൻ, അല്പം റൊമാൻറ്റിക് ആക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ വിഷ്വൽ നിങ്ങൾ കണ്ടാലറിയാം. ഈ പച്ച വിരിച്ച നെൽപ്പാടങ്ങൾ, അതിനപ്പുറത്ത് അതിനതിരിട്ടുകൊണ്ട് തെങ്ങിൻ തോപ്പുകൾ, അതിനുമപ്പുറത്ത് അതിനെ അതിരിട്ടുകൊണ്ട് മലനിരകൾ. അങ്ങനെ ഞാൻ നിൽക്കുന്നതിൻ്റെ ഇടതുഭാഗത്തും വലതുഭാഗത്തും ഇത്തരത്തിലുള്ളൊരു കാഴ്ചയാണ്. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്തുള്ള ഒരു പച്ചത്തുരുത്താണ് പാർലിക്കാട്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പാലം, അതാണ് ഇതിൻ്റെ മറ്റൊരു അട്രാക്ഷൻ. പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ചൊരു പാലം എന്നാണ് പറയപ്പെടുന്നത്. വാഴാനി ഡാമിൽ നിന്നും ഈ പാടശേഖരത്തിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പാലം നിർമ്മിച്ചിട്ടുള്ളത്. അക്കലേറ്റ് പാലം എന്നും ഇപ്പോൾ അകലേറ്റ് പാലം എന്നും പറയുന്നുണ്ട്. ഈ പാലത്തിൽ കൂടെ ഇങ്ങനെ നടക്കുക എന്ന് വെച്ചാൽ തന്നെ വളരെ രസകരമാണ്. വടക്കാഞ്ചേരി ബ്ലോക്കിന് കീഴിൽ വരുന്ന ഈ സ്ഥലം തൃശ്ശൂർ ടൗണിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ ദൂരത്താണ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്നും ഏതാണ്ട് 6 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. റെയിൽ മാർഗമാണെങ്കിൽ മുളങ്ങുന്നത്തുകാവ് സ്റ്റേഷനാണ് ഏറ്റവും അടുത്ത സ്റ്റേഷൻ. ഒരു സായാഹ്നമൊക്കെ വളരെ മനോഹരമായിട്ട് ചിലവഴിക്കണമെങ്കിൽ, കുടുംബത്തോടൊപ്പം വന്ന് ചിലവഴിക്കണമെങ്കിൽ, കപ്പിൾസിൽ വന്ന് ചിലവഴിക്കണമെങ്കിൽ, ഇനിയിപ്പോൾ ഒരു കപ്പിൾ ഷൂട്ടിനായാലും അതിനുള്ള എല്ലാവിധ സാധ്യതകളും ഈ ഒരു പ്ലേസിലുണ്ട്. നിങ്ങൾക്കിവിടെ എളുപ്പത്തിലെത്തണമെങ്കിൽ തൃശ്ശൂർ വടക്കാഞ്ചേരി റൂട്ടിൽ ഒന്നുകിൽ കുറാഞ്ചേരി സ്റ്റോപ്പിലിറങ്ങുക, അല്ലെങ്കിൽ പാർലിക്കാട് സ്റ്റോപ്പിലിറങ്ങുക, വ്യാസ കോളേജിൻ്റെ സ്റ്റോപ്പ്. അപ്പോൾ വ്യാസ കോളേജിൻ്റെ ഈ വഴിക്കാണ് ഈ ഒരു സ്ഥലം. അകലേറ്റ് പാലം എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ലൊക്കേഷൻ കിട്ടും. സായാഹ്നം കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. എനിക്ക് തോന്നുന്നൂടെ നല്ല അസ്തമയ സൂര്യൻ്റെ ഒരു വെളിച്ചത്തിലൊക്കെ നല്ലൊരു ഭംഗി ഉണ്ടായിരിക്കും. തൃശ്ശൂരിൻ്റെ പച്ചപ്പും പാലക്കാടിൻ്റെ കാറ്റിൻ്റെ പെരുമയും ഒരുമിക്കുന്ന ഈ പ്രദേശം വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുമെന്ന് ഉറപ്പാണ്. വ്യാസ തപോവനവും ആര്യമ്പാടം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രവുമൊക്കെ ചന്ദനഗന്ധം പടർത്തുന്ന പാർലിക്കാടിൻ്റെ തൊടുകുറിയാണ് അക്ലേറ്റ് പാലം. നല്ലൊരു സ്ഥലമാണ്. കാരണം ഇവിടെ കിട്ടുന്നൊരു ഫ്രഷ് എയർ, നിറയെ പച്ചപ്പാണ്. അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു ഊർജ്ജം, നല്ല വായു ശ്വസിക്കുമ്പോൾ നമ്മുടെ മൈൻഡൊന്ന് ഫ്രീ ആവും. അപ്പോൾ നമ്മുടെ ചിന്തകൾ എല്ലാം വളരെ ഷാർപ്പാവും. ഇത്തരമൊരു സ്ഥലത്തെത്തുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളൊന്ന് ഫ്രഷ് ആകുന്നത്. വളരെ സുന്ദരമാണ്, രസകരമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സ്ഥലവുമായി നമുക്ക് വീണ്ടും കാണാം.